السلام عليكم ورحمة الله وبركاته. ഇൻഷാഅല്ലാ ഹദ്ദാദ് റാത്തിബിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. رفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فأنصرنا على القوم الكافرين.
لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم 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 ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم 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 أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا يا ربنا واعف عنا وامه الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ذا الجلال والإكرام أمتنا على دين الإسلام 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 يا ذا الجلال والإكرام أمتنا على دين
الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام متنا على دين النبي يا متين اكفِ شر الظالمين يا قوي يا متين اكفِ شر الظالمين اكفِ شر الظالمين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعظما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. لسيد الفقيه مقدم الشيخ محمد بن علي باعلبي وأصوله وفروعه وكافة ساداتنا آل باعلبي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي الحداد باعلوي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم
غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين. إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية وإلى حضرة نبينا محمد صلى الله عليه وسلم. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير. إنك ولي لكل خير ومتفضل بكل خير ومعتم لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك. يا عالم السر منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك واعف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب رشدا تحيا القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيا القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيا القلوب تحيا وأصلح يا حي يا قيوم أحيا القلوب تحيا
وأصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد يا رب صل عليه وسلم. الله سبحانه وتعالى نامود حداد ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് മറ്റംബിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദരീങ്ങളുടെ എല്ലാവരുടെയും ഹളറത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ എല്ലാം മിസ്ലി സവാബിനെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അതുപോലെ മനസ്സിൽ പങ്കെടുത്ത മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവരുമായി നമ്മളുമായി ബന്ധപ്പെട്ട് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ എല്ലാം മിസ്ലി സവാബിനെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ബുർദയിലെ 7-ാമത്തെ ഫസൽ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. ശബ്ദം بسم الله الرحمن الرحيم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا خير يا خير من يمم العفو ساحته سعيا وفوق مطون الأينوق الرسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ومن هو الآيات الكبرى لمعتبري ومنه والنعمة العظمى لمغتنم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سريت من حرام ليلا
إلى حرمي كما سار البدر في دهج من الظلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأبت ترقى إلى أن نلت منزلة من قاب قوسين لم تدرك ولم ترمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وقدمتك جميع الأنبياء بها والرسل تقديما ما خذوا من على خدمهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأنت تختاري سبع طباق به في موكب كنت فيه صاحب العالم حتى إذا لم تدع شولي مستبيقي من الذنوب ولا مرقى لمستنيم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم خفضت كل مقام بالإضافة نوديت بالرفع مثل المفرد العالمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كيما تفوز بوصل أي مستتير عن العيون وسر أي مكتتم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فخذت كل فخر غير مشترك وحزت كل مقام غير مزدحم وجل مقدارهما وليت من رتبي وعز إدراكما أوليت من نعمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم
بشرى لنا معشر الإسلام إن لنا من العناية ركنا غير منهدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لما دعا الله داعينا لطاعته بأكرم الرسل كنا أكرم الأمم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي صل على من حل في الحرم ضاع الرسول الذي الكرم يا ربي آت المنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيد خير الورى سندا حصل مقاصدنا ذا الجهد أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه الحمد لله رب العالمين الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا حمدا كثيرا طيبا مباركا فيه على كل حال يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك ولك الحمد حتى الله اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بمجه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق وناصر الحق بالحق
والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم وسلم تسليما كثيرا അല്ലാഹുവേ ഞങ്ങളെ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് ഖസീദത്തുൽ ബുർദ എല്ലാം ഞങ്ങളിൽ നിന്ന് എല്ലാ തെറ്റുകുറ്റങ്ങളും പരിഹരിച്ച് അദബുകേടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് പരിപൂർണമായി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ നീ ഖബൂലാക്കണേ റഹ്മാനെ. ഇതിന്റെ എല്ലാം മിസ്ലി സവാബിനെ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ അതുപോലെ നമ്മൾ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെ കുടുംബങ്ങളിൽ നിന്ന് അവരുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിന്റെ മിസ്ലി സവാബിന് റഹ്മാനെ. അല്ലാഹുവേ ഇന്നൊരാൾ മരണപ്പെട്ടു അവർ ഖബറിലാണെന്ന് അറിയിച്ചൊല്ലാം അവരുടെയൊക്കെ ഖബറിലേക്ക് ഇതിന്റെ മിസ്ലി സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ അവരുടെ എല്ലാവരുടെയും ഖബർ നീ സന്തോഷമാക്കണേ റഹ്മാനെ. ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവേ സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവേ സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും റബ്ബേ അവിടെ ഖബറിൽ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലി ഹദിയ ചെയ്തതിന്റെ സന്തോഷം ഖബറിൽ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ അവരെയും ഞങ്ങളൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലെ ഹബീബായ മുത്തുനബിയോടൊപ്പം നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് വിട പറയുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടി ചൊല്ലിയതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ഞങ്ങളെ നീ ഖബൂലാക്കണേ റഹ്മാനെ. ഈ സ്വീകരിക്കണേ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും മനസ്സിലുള്ള എന്തൊക്കെ ഹലാലായ മുറാദുകളുണ്ട് അല്ലാഹുവേ എല്ലാ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഹദ്ദാദ് റാത്തീബിലെ ഓരോ അദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് ബുർദയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ജോലി ശരിയാക്കി കൊടുക്കണേ റഹ്മാനെ. പ്രവാസ ലോകത്ത് ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ വിഷമം പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ മജ്ലിസിൽ പങ്കെടുക്കുന്നവരാണ്, നിന്റെ ദീനിന് വേണ്ടി സമയം ചിലവഴിക്കുന്നവരാണ്. അല്ലാഹുവേ അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ഖൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഖൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ക്യാൻസറാ കുടുംബത്തിൽ ഒരാൾക്ക് ക്യാൻസർ ആണെന്ന് അറിയിക്കുന്ന അല്ലാഹ് എല്ലാ രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ റഹ്മാനെ. സഹിക്കുന്ന വേദനകൾക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ. പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്തു നീ മാഫാക്കി കൊടുക്കണേ റഹ്മാനെ. ലോകങ്ങൾക്ക് പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ. ഓരോ അദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് പരിപൂർണമായ ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾക്ക് ഒരാൾക്കും മാരകമായ രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ചെയ്തു കൂട്ടിയ പാപങ്ങൾ കാരണം വലിയ വലിയ രോഗങ്ങൾ തന്ന് ഞങ്ങൾ ഒരാളെയും നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ക്യാൻസർ നൽകല്ല റഹ്മാനെ. അറ്റാക്ക് നൽകല്ല റഹ്മാനെ. കിഡ്നിക്ക് പ്രോബ്ലം നൽകല്ല റഹ്മാനെ. ബുദ്ധിക്ക് തകരാറ് നൽകല്ല റഹ്മാനെ. ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ നൽകല്ല റഹ്മാനെ. അദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് ജീവിക്കുന്ന കാലം അതെത്രയാണെങ്കിലും ഇനി ഞങ്ങളുടെ ആയുസ് എത്രയുണ്ടെന്ന് ഞങ്ങൾക്കൊരാൾക്ക് പോലും അറിയില്ല. ഉള്ള ആയുസ് റബ്ബേ നീ ബറക്കത്ത് നീ ഏറ്റി തരണേ റഹ്മാനെ. നിന്റെ പൊരുത്തത്തിലായി കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾക്കുള്ള ജോലി നല്ല ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ
സമയങ്ങളിൽ നല്ല ബറക്കത്ത് നീ നൽകണ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ഭാര്യ മക്കൾ മാതാപിതാക്കൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വതിൽ നീ ഖൈറ് ബറക്കത്ത് നീ ഏറ്റി തരണ റഹ്മാനെ. ഞങ്ങളുടെ വീടുകൾ കച്ചവട സ്ഥാപനങ്ങൾ അല്ലാഹുവേ റഹ്മത്തിന്റെ മലായികത്തുകൾ ഇറങ്ങുന്ന വീടുകളാക്കണ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ജോലി നല്ല ബറക്കത്ത് നീ ഏറ്റി തരണ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണ റഹ്മാനെ. ഉള്ള സമ്പത്ത് നല്ല ബറക്കത്ത് നൽകണ റഹ്മാനെ. ഉള്ളത് കുറഞ്ഞ ശമ്പളമാണെങ്കിൽ ഉള്ളത് നല്ല ബറക്കത്ത് നീ ഏറ്റി തരണ റഹ്മാനെ. ഹലാല് സമ്പാദിച്ച് ഹലാലിലൂടെ ചിലവഴിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണ റഹ്മാനെ. അല്ലാഹുവേ ആഖിബത്ത് നീ നന്നാക്കി തരണ റഹ്മാനെ. ഈമാനി സലാമത്താക്കി തരണ റഹ്മാനെ. ഈമാനി സലാമത്താക്കി തരണ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത സർവ്വ ആളുകളുടെയും എല്ലാ മുറാദുകളും നീ റഹ്മാനെ. അല്ലാഹുവേ കൂട്ടുകാരിക്ക് സുഖമില്ല, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഒരു സഹോദരൻ അല്ലാഹുവേ എന്ത് രോഗമാണെങ്കിൽ നീ ശിഫ നൽകണ റഹ്മാനെ. എല്ലാ വേദനകൾക്കും നീ ശമനം നൽകണ റഹ്മാനെ. പൂർണ്ണ ആരോഗ്യം നൽകണ റഹ്മാനെ. ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണ റഹ്മാനെ. അല്ലാഹു എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണ റഹ്മാനെ. അല്ലാഹുവേ കൊണ്ട് വസീയത്ത് ചെയ്തവരില് പല പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്, ബുദ്ധിമുട്ട് പറഞ്ഞവരുണ്ട്. അടച്ചവനെ പറഞ്ഞവരുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ മുറാദുകളും അറിയുന്ന റബ്ബേ, എല്ലാത്തിനും പരിഹാരം നൽകണ റഹ്മാനെ. ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണ റഹ്മാനെ. അല്ലാഹുവേ മനസ്സിനെ നന്നാക്കി തരണ റഹ്മാനെ. ഒരാളോട് വെറുപ്പില്ലാത്ത പകയില്ലാത്ത നല്ല മനസ്സിന്റെ ഉടമകളാക്കി തരണ റഹ്മാനെ. ഈ മനസ്സിനുണ്ടാകുന്ന രോഗങ്ങളെ തൊട്ട്, കിബറിനെ തൊട്ട്, ഹസദിനെ തൊട്ട്, ഉജ്ബിനെ തൊട്ട്, റിയാഇനെ തൊട്ട്, ദുനിയാവിന്റെ ങ്ങളെ തൊട്ടൊക്കെ നീ ഞങ്ങൾക്ക് നീ വലിയ കാവൽ നൽകണേ അല്ലാഹുവേ, വലിയ കാവൽ നൽകണ റഹ്മാനെ. മറ്റുള്ളവരുടെ അസൂയാലുക്കടെ അസൂയകളിൽ നിന്ന്, മറ്റുള്ള ചതികളിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, നാവേറിൽ നിന്ന്, സിഹ്റിൽ നിന്നൊക്കെ ഞങ്ങൾ വലിയ കാവൽ നൽകണ റഹ്മാനെ. അല്ലാഹുവേ ഹദ്ദാദ് റാത്തീബിന്റെയും ബുറുദയുടെ ഒക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഇരുലോകവും നീ വിജയിപ്പിച്ചു തരണ റഹ്മാനെ. ഹബീബായ മുത്തുനബിയുടെ തിരുനോട്ടമുള്ള മജ്ലിസുകൾ ഉൾപ്പെടുത്തണ റഹ്മാനെ. അല്ലാഹുവേ ഹബീബായ തങ്ങളുടെ തിരുനോട്ടം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ നൽകണ റഹ്മാനെ. തിരുനോട്ടമുള്ള മജ്ലിസുകളിൽ, തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും റബ്ബേ, ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് മുമ്പ് ഹബീബായ മുത്തുനബി തങ്ങളെ ഒരു പ്രാവശ്യമെങ്കിലും സ്വപ്നത്തിൽ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ റഹ്മാനെ. നീ കാണിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളെ ഒരുമിച്ച് കൂടി ചൊല്ലിയതും ഇതിന് വേണ്ടി ചിലവഴിച്ച സമയവും ആരോഗ്യം, സമയം, സമ്പത്തും ലേക്ക് ചെയ്തതും ഷെയർ ചെയ്തതും പ്രോത്സാഹനങ്ങളൊക്കെ നൽകിയതും റബ്ബേ ഹബീബിനെ കാണാനുള്ളൊരു കാരണമാക്കി തരണേ റഹ്മാനെ. ഹബീബിനോടുള്ള ഇഷ്ക് ഞങ്ങളുടെ മനസ്സിൽ നീ നൽകണേ റഹ്മാനെ. അവിടുന്ന് സ്നേഹിക്കുന്ന, ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്ന ആശിഖീങ്ങളുടെ മുഹബ്ബീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹബീബായ തങ്ങളെ കാണാൻ എന്ത് തടസ്സമാണോ ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്നത്, എന്ത് തെറ്റുകളാണോ ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്നത്, ഇതിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. തിന്മയെ തൊട്ട് നീ ദൂരത്താക്കണേ റഹ്മാനെ. നന്മകളെ തൊട്ട് ഞങ്ങളെ നീ അടുപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ നരകശിക്ഷയെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. ഖബറിലെ അദാബിനെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. ഈ ഒരുമിച്ച് കൂടി ഞങ്ങൾ ചൊല്ലിയതൊക്കെ ഞങ്ങൾക്ക് ഖബറിൽ നീ സന്തോഷം നൽകണേ റഹ്മാനെ. ആ ഇരുട്ടാകുന്ന ഖബറിൽ ഞങ്ങൾക്ക് നീ വെളിച്ചം നൽകണേ റഹ്മാനെ. സിറാത്ത് പാലത്തിൽ നീ വെളിച്ചം നൽകണേ റഹ്മാനെ. വെറുതെ അതിനൊരു കാരണമാക്കി തരണേ റഹ്മാനെ. ഹബീബിനുള്ള ഇഷ്കോട് കൂടി ഇരിക്കുന്ന ഞങ്ങളെ മുഴുവനെ കബൂലാക്കണേ റഹ്മാനെ. ഒരുപാട് പ്രവാസ ലോകത്ത് കടം കൊണ്ട് വിഷമിച്ചുകൊണ്ട് പ്രയാസത്തിലായവരുണ്ട്. കടങ്ങൾ നീ വീട്ടിൽ കൊടുക്കണേ റഹ്മാനെ. അതിനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. പലിശയിൽ കുടുങ്ങി കിടക്കുന്നവരുണ്ട്, വീട്ടാനുള്ള ഹൈറിന്റെ വഴികൾ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവരുണ്ട്, ഹൈറായ വീട് നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അതിനുള്ള എല്ലാ ജോലിയും എല്ലാ വഴികളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹുവെ കടത്തോടു കൂടി ഞങ്ങളെ ഒരാളെയും നീ മരിപ്പിക്കല്ല റഹ്മാനെ. അള്ളാഹുവെ ദുനിയാവിൽ അല്പം ചൂട് പോലും താങ്ങാൻ കഴിയാത്ത ഞങ്ങൾ നിന്റെ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയാണല്ലോ തീയിനാലുള്ള ചെരുപ്പ്. അള്ളാഹ് ചിന്തിക്കാൻ പോലും വയ്യ. സർവ്വ പാപങ്ങൾ നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനെ. ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി പാപികളാണ്, ദോഷികളാണ് പടച്ചവനെ. ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പുറത്തു തരണേ റഹ്മാനെ. നിന്റെ കോടതിയിലേക്ക് നീ മാറ്റിവെക്കല്ല റഹ്മാനെ. സർവ്വതും നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനെ. ഇനിയുള്ള ആയുസ്സിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ റഹ്മാനെ. നല്ലതിനെ കുറിച്ചുള്ള ചിന്തകൾ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അമലുകളിൽ നല്ല ഖുശൂ ഉള്ള ഭയഭക്തിയുള്ള റഹ്മാനെ. നിന്റെ അരികിൽ വരുമ്പോൾ വലിച്ചെറിയുന്ന അമലുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തല്ല റഹ്മാനെ. അല്ലാഹു നീ സ്വീകരിക്കുന്ന അമലുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. അല്ലാഹു تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم إنا نسألك علما نافعا وعملا مقبولا ورزقا حلالا طيبا واسعا وخلقا حسنا وإيمانا كاملا ولسانا ذاكرا طويلا والشفاء من كل داء. اللهم നീ സ്വീകരിക്കണേ റഹ്മാനെ. ആമീൻ برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ഇസ്തിഗ്ഫാർ ഒരു 3 പ്രാവശ്യം ചൊല്ലിയിട്ട് എല്ലാവർക്കും പോവുക. ചൊല്ലിയ ഗുണം നേരം നോക്കുമ്പോൾ മരണപ്പെട്ടാൽ അള്ളാഹുവിലുള്ള ദീർഘായുസ് ദാനം ചെയ്യട്ടെ. അഥവാ മരിച്ചു പോയാൽ സ്വർഗത്തിന് കാരണമാകുന്ന ദിക്റാണ് ദുആഉൽ ഇസ്തിഗ്ഫാർ ഇൻഷാ അല്ലാഹ്. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم قبول ചെയ്യുമാറാകട്ടെ. പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാർക്കും വേഗം ബറക്കത്ത് നൽകുമാറാകട്ടെ. അതുപോലെ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്തവർ, ലൈക്ക് ചെയ്തവർ, ഷെയർ ചെയ്തവർ, മറ്റുള്ളവർക്ക് പ്രോത്സാഹനങ്ങൾ നൽകിയവർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈർ ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലൂനെന്താ സംസാരിക്കാൻ ചോദിച്ചോട്ടെ. ഹലോ ഉസ്താദ് കേൾക്കുന്നുണ്ടോ രാജാവേ? മൈക്ക് സൗണ്ട് ഭയങ്കര
എക്കൗണ്ട് മൈക്കൊക്കെ എക്കൗണ്ട് ഓഫ് ചെയ്യാം. ഇതിപ്പോ മൈക്ക് ഇല്ലല്ലോ. അത് എന്താ പറയില്ല, ചിലപ്പോ ഓക്കെ ഓക്കെ ഇപ്പൊ ഓക്കെയാണ്, പറഞ്ഞോളൂ. പറയട്ടെ ഉസ്താദ്, കേൾക്കുന്നുണ്ടോ? പറയ്. എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇപ്പൊ ഞാൻ 2 ദിവസമായി പണിക്ക് പോവാതെ. നിങ്ങള് വാട്സപ്പിൽ വരും എന്തായാലും, വിഷയം പബ്ലിക് പറയണ്ട. പിന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് പിന്നെ അവന്റെ പ്രൊഫൈലിലുണ്ട്. ഇല്ല ഉസ്താദിനെ അറിയാം, ഞാൻ കോണ്ടാക്ട് ഉണ്ട്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഫ്രീ ഉള്ളപ്പൊക്കെ ചൊല്ലിക്കോള്. അത് ടെൻഷൻ പോവാനും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എനിക്ക് എന്തായാലും ദുആ ഇറക്കണേ. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ടെൻഷനുകളും പ്രയാസങ്ങളും ഒക്കെ നീക്കി റാഹത്തും സന്തോഷകരമുള്ള ജീവൻ നയിക്കാനുള്ള തൗഫീക്ക് അവർക്കും നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ. രാജാവിന്റെ ജോലി എന്തായി? ഞാൻ ജോലിക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഉണ്ടാവില്ലെന്ന്, അതിൻ്റെ ആണ്. ഒരാഴ്ച കൂടി അതുപോലെ തന്നെ ആയിരിക്കും. ഞാൻ ഞായറാഴ്ച ജോലി കിട്ടിയിട്ട് പൈസ ലീവ് എടുക്കുന്ന അവസ്ഥ. ഇൻഷാ അല്ലാഹ് വർക്ക് തരുള്ള ജോലിക്ക് റാഹത്തിലാക്കി തെരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാവരും ഇൻഷാ അല്ലാഹ് രാവിലെ മക്കാ സമയം 9 മണിക്ക് മരിച്ചില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് രാവിലെ 9 മണിക്ക് നമ്മൾ ദിവസം ചൊല്ലുന്ന 500 സ്വലാത്തിന് മജ്‌ലിസ് ഉണ്ടാവും. പറ്റുന്നവർ പങ്കെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു ധാരാളം സ്വലാത്ത് ചെല്ലാനുള്ള തൗഫീഖും ആരോഗ്യം ബുദ്ധിയൊക്കെ നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാട്സാപ്പിൽ ഞാൻ വരാട്ടോ ഉസ്താദേ. ഇൻഷാ അല്ലാഹ്. ഓക്കെ.